ഹലോ, വെൽക്കം ടു മൈ ചാനൽ ആംഗ്ലേസ് ടീം. എൻ്റെ പേര് ശിവദാസൻ. അപ്പോൾ ആംഗ്ലേസ് ടീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്നൊരു സീ ഫിഷിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒരു ഷ്രിമ്പ്, അതായത് പെലാജിക് ടൈപ്പിൻ്റെ അക്വമെൻറ്റിസ് എന്ന് പറഞ്ഞൊരു ഷ്രിമ്പ് ഇട്ടിട്ടുള്ള പരീക്ഷണം. ഒരു ചെമ്പല്ലി, ഒരു അമൂറൊക്കെ കിട്ടിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ആണ്. റീൽ വന്നിട്ട് കാസ്റ്റിങ്ങിൻ്റെ ഷാർക്കി സെക്കൻഡ് 5000 സീരീസ് റീലാണ്. പൈനീറിൻ്റെ 8 ഫീറ്റ് റോഡാണ് വരുന്നത്. അതേപോലെ കാസ്റ്റിങ്ങിൻ്റെ തന്നെ സൂപ്പർ പവർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രൈഡൽ ലൈനും. ഇത് പെലാജിക് ടൈപ്പിൻ്റെ അക്വാമെൻറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിംബിലൂറാണ്. അതിൽ പിങ്ക് കളറാണ്. ഇതിൻ്റെ 16 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ലീഡർ ലൈനായിട്ട് യൂസ് ചെയ്യണത് ഒരു മോണോലൈൻ തന്നെയാണ്, നമ്മൾ സാധാരണ മോണോലൈൻ തന്നെയാണ്. അത് ഒരു 100 mm യൂസ് ചെയ്തിട്ടുള്ളത്. വന്ന സമയം ലോ ടൈഡാണ്, വൈകുന്നേരമാണ്. നല്ല ലോ ടൈഡാണ്, നന്നായിട്ട് വെള്ളം താഴ്ന്നു നിൽക്കുന്ന സമയമാണ്. ലൊക്കേഷൻ വന്നിട്ട് പൊന്നാനിയാണ്. പൊന്നാനി പുലിമുട്ടിൻ്റെ സൈഡിലാണ് കാസ്റ്റ് ചെയ്യുന്നത്. ഷ്രിമ്പ് പെലാജിക് ടൈപ്പിൻ്റെ അക്വാമെൻറ്റിസ് ആണ്. അതിൽ 16 ഗ്രാം വെയിറ്റ് വരാണ്ട്. അതേപോലെ 4 ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഒരു കോമൺ യൂസിന് പറ്റിയൊരു സാധനമാണ് കേട്ടോ. ചെമ്പല്ലി, അമൂറ് ഉള്ള സാധനങ്ങളൊക്കെ അടിക്കാൻ ഏറ്റവും ബെറ്റർ സാധനമാണ് ഈ 4 ഇഞ്ച് സൈസ് വരുന്നത്. ഒന്നും കൂടി ഹെവി അടിക്കാൻ ഒന്നും കൂടി വലുതാണ് ഇരിക്കും നല്ലത് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ചെമ്പല്ലിയൊക്കെ നന്നായിട്ട് അടിക്കും. ഈ ക്ലിയർ വാട്ടറിൽ പിങ്ക് കളർ യൂസ് ചെയ്യാൻ കാരണം ക്ലിയർ വാട്ടർ ആവുകൊണ്ടാണ്. നമ്മൾ ഷ്രിമ്പൊക്കെ കാസ്റ്റ് ചെയ്യുമ്പോൾ പരമാവധി എറിഞ്ഞതിന് ശേഷം ഒരു 5-10 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് താഴത്തെ എത്താനുള്ള ഒരു സമയം കൊടുക്കുക. എന്നിട്ട് റിട്രീവ് ചെയ്യുക. ആ അടുത്തായിട്ടുള്ള കല്ലിനോട് ചാറ്റ് റിട്രീവ് ചെയ്യുമ്പോൾ റിസൾട്ട് കൂടാൻ സാധ്യതയുണ്ട്. കുടുങ്ങും, അതായത് ഉടക്കി പോകും. അപ്പോൾ ഉടക്കുമ്പോൾ നമ്മൾ പരമാവധി മീൻ അടിക്കണതും കല്ലുമ്പോൾ ഉടക്കണതൊക്കെ അതൊന്നും അറിയാൻ ശ്രമിക്കുക. എന്താ വെച്ചാൽ അത് തിരിച്ചറിഞ്ഞാൽ തന്നെ നമുക്ക് ആ ലൂറുകളും ഷാഡുകളൊക്കെ കുടുങ്ങി പോകുന്നത് കമ്മിയായി കിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ മീൻ അടിക്കുകയാണെന്ന് വെച്ചിട്ട് കല്ലുമ്പോൾ ഉടക്കി കഴിഞ്ഞാൽ മീൻ അടിക്കുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് ഹുക്കപ്പ് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ സാധനം കിട്ടില്ല. അത് കുടുങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആ ടിപ്പ് കൊണ്ടൊന്ന് തട്ടി കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ലൈനൊന്ന് ലൂസായിട്ട് നമ്മളെ ബെയിലൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ലൈൻ ലൂസാക്കിയിട്ട് ഒന്ന് തട്ടി കൊടുക്കുക. അവിടെ പോരും. പിന്നെ വലമ്പലും കയറുമ്പോഴൊക്കെ കുടുങ്ങിയ രക്ഷയില്ല, അത് കുടുങ്ങിപ്പോയത് തന്നെ. നമ്മളെ പൊട്ടിക്കിടങ്ങുന്ന നൂലും ഈ നൂലൊക്കെ ഉണ്ടാവും, അതിൻ്റെ മുകളിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ രക്ഷയില്ല, പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ വരുന്ന സ്ഥലത്ത് തന്നെ എറിയുക. നമ്മൾ പരിചയമുള്ള സ്ഥലങ്ങൾ നോക്കുക, അവിടെ എറിയുക. അവിടെ എറിയുമ്പോൾ പരിചയമില്ലാത്ത സ്ഥലത്ത് എറിയുമ്പോൾ നമ്മൾ താത്തി വിടാതെ ഫസ്റ്റ് ഒന്ന് മുകളിൽ കൂടെ റിട്രീവ് ചെയ്ത് നോക്കുക, കൊടുക്കാണ്ടില്ലേന്ന്. അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റിലല്ലാത്ത ഏതെങ്കിലും ഷാഡോ ജിഗേണ്ടൊക്കെ യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് കുടുങ്ങി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, നമ്മളെ ഷ്രിമ്പും കാര്യങ്ങളൊന്നും പോകില്ലല്ലോ. ഒരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക്. അടിപൊളി ചെമ്പല്ലി, ഒരു 1/2 kg അടുത്താണ് സൈസ് വരുന്നത്. ഹുക്കൊന്നും കംപ്ലൈൻ്റ് ഇല്ല കേട്ടോ, നല്ല പൊളി ഹുക്കാണ്, അതുപോലെ അടിപൊളി ഹുക്കപ്പുമാണ്. നമ്മളെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇത് സെയിം ഷ്രിമ്പ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, സെയിം ഡാക്ടസ് തന്നെയാണ്. കുറച്ച് കാറ്റ് കൂടുതലുണ്ട്, ഹൈ ടൈഡാണ്, വെള്ളത്തിന് ചെറിയൊരു കലക്കമുണ്ട്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. മീൻ അടിക്കുന്ന പ്രതീക്ഷ ഉണ്ട് എന്തായാലും. പക്ഷെ കലക്കത്തിൽ മീൻ അടിക്കേണ്ടതാണ്.
നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഒരു ചെമ്പല്ലി തന്നെയാണ്. ഇന്നലെ അടിച്ച ആ ഒരു സെയിം സൈസ് തന്നെയാണ്. ആ സെയിം കളർ ഷ്രിമ്പ് തന്നെ അടിച്ചിരുന്നത്, പിങ്ക്. ഒരു അടിപൊളി ഹുക്കപ്പുമാണ്. ആ സെയിം സൈസ് ചെമ്പല്ലി തന്നെയാണ്. കുറച്ച് ചെറുതാണെന്ന് തോന്നുന്നു, അതും കുഴപ്പമില്ല. ഏകദേശം ആ ഒരു സൈസൊക്കെ തന്നെയാണ്. നമ്മുടെ സ്പോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഷ്രിമ്പും ചേഞ്ച് ചെയ്തു. നമ്മൾ ഫയർ ടൈഗർ ഷ്രിമ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സെയിം വെയിറ്റ് തന്നെയാണ് വരുന്നത്, 16 ഗ്രാം, അതായത് 16 ഗ്രാം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ സൈഡിൽ കാസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നിൽക്കുന്ന സ്ഥലം, നമുക്ക് കംഫർട്ടായിട്ട് നിൽക്കാനുള്ള സ്ഥലം ഇത് നോക്കുക. തല്ലുമണി നിൽക്കുമ്പോൾ ശ്രദ്ധിച്ച് നിൽക്കുക, വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നമുക്ക് സ്ട്രൈക്കൊക്കെ വരുമ്പോൾ എത്രത്തോളം വലുപ്പമുള്ള മീനാണ് അടിക്കുകയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വെള്ളത്തിൽ വീണ് പോകാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്ന് വെച്ചാൽ ഫുൾ ഡ്രാഗിലാണ് നമ്മളിത് റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിക്കുന്നത് നല്ല വെയിറ്റുള്ള മീനാണെങ്കിൽ ചിലപ്പോൾ നല്ലപോലെ അല്ലെങ്കിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ താഴത്ത് വീണ് പോകും. അപ്പോൾ കല്ലിലൊക്കെ വീണ് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിച്ച് നിൽക്കുക. പിന്നെ നമ്മളെ ബാഗ് കാര്യങ്ങളൊക്കെ സേഫായിട്ട് എവിടെയെങ്കിലും അഴിച്ചു വെക്കുക. നമ്മളെ കൺവെട്ടത്തിൽ തന്നെ സേഫായിട്ട് എവിടെയെങ്കിലും അഴിച്ചു വെക്കുക, അത് ശ്രദ്ധിക്കുക. നമ്മളെ ഫോണും കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെ ബാഗിലിട്ടിട്ട് എല്ലാം ബോക്സിലോ അല്ലെങ്കിൽ കവറിലോ എന്തെങ്കിലും ചുറ്റി വെച്ചിട്ട് നമ്മളെ ബാഗിലിട്ട് വെക്കുക. ബാഗ് കുറച്ച് മാറ്റി വെക്കുക, പോക്കറ്റിലും കാര്യങ്ങളൊന്നും ഇടാതിരിക്കുക. എന്നുവെച്ചാൽ വീണ് പോയാൽ അതൊക്കെ നാശമാകും. കാരണം ചുക്ക് വെള്ളമാണ്, സാൾട്ട് വാട്ടർ കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒന്നിനും പറ്റില്ല. പിന്നെ ഇവിടെ ഇതേപോലെ തന്നെ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഒരു 10-15 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അടിത്തട്ടിൽ എത്തിയിട്ട് അതിനെ കല്ലിനോട് ചാരിയിട്ട് കാസ്റ്റ് ചെയ്യുക, വല്ലാണ്ട് ദൂരം കാസ്റ്റ് ചെയ്യാതിരിക്കുക. സൈഡ് വൈസ് തന്നെ കാസ്റ്റ് ചെയ്യുക. അപ്പോൾ സൈഡ് വൈസ് മീൻ നിൽക്കുന്നുണ്ടെങ്കിൽ അടിക്കും, ഷുവറാണ്. അപ്പോൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫയർ ടൈഗറിൻ്റെ മുകളിൽ ഒരു അടിപൊളി അമൂറിൻ്റെ കുട്ടി അടിച്ചിട്ടുണ്ട്. ഒരു 1 kg അടുത്ത് വെയിറ്റ് വരുന്നത് അമൂറ്. അടിപൊളി സാധനം, നല്ല ഹുക്കപ്പ് തന്നെ ആയിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ വേറെ ആരും ഇല്ല. ഫോണിൽ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ വേറെ ആരും ഇല്ല, അടുത്താരും ഇല്ല. അപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചില്ല. അത് കാരണമാണ് ഈ ആക്ഷൻ ക്യാമറയിൽ കാണിക്കുന്നത്. അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ, നല്ല അടിപൊളി ഹുക്കപ്പാണ്. ഫസ്റ്റ് ഒരു തവണ സ്ട്രൈക്ക് കിട്ടി, നിങ്ങൾ വീഡിയോയിൽ കാണാണ്ടാവും. ഫസ്റ്റ് ഒരു തവണ സ്ട്രൈക്ക് കിട്ടി, പക്ഷേ മിസ്സായി പോയി. എന്നുവെച്ചാൽ ഡ്രാഗ് ലൂസായിരുന്നു, ശ്രദ്ധിച്ചില്ല. രണ്ടാമത് തവണ നല്ല സ്ട്രൈക്ക് തന്നെയായിരുന്നു, കയറും ചെയ്തു.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചൂടെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.